ബിറ്റ്സ് ആൻഡ് പ്ലാൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഫുൾ ചിക്കൻ ഫ്രൈ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. 1 കിലോയുടെ ഒരു ചിക്കനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ചെറിയ ചിക്കൻ എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ആദ്യം നമുക്ക് ചിക്കൻ്റെ മസാല തയ്യാറാക്കി എടുക്കാം. കാശ്മീരി മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ഉപ്പ് പാകത്തിന്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ചിക്കൻ മസാല 1 ടീസ്പൂൺ, 60 ml തൈരും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പൊടികളെല്ലാം തൈര് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനിൽ തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ ചിക്കൻ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തൈര് ഉപയോഗിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഗ്രേവി നല്ലതുപോലെ ചിക്കനിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ചിക്കൻ വരഞ്ഞു കൊടുത്ത് നാരങ്ങാനീരും കൂടെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് പുരട്ടി കൊടുക്കാം. ഇനി മസാല ചിക്കനിൽ ഒരുപോലെ അകത്തും പുറത്തും പുരട്ടി 3 മണിക്കൂറോളം നമുക്ക് ചിക്കൻ ഫ്രിഡ്ജിലൊന്ന് വയ്ക്കാം. ഇപ്പം 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ചിക്കനിൽ നല്ലതുപോലെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അപ്പച്ചെമ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെള്ളം നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഈ ചിക്കൻ അപ്പച്ചെമ്പിൽ വെച്ച് 15-20 മിനിറ്റ് കൊണ്ട് നമ്മുടെ ചിക്കൻ നല്ലതുപോലെ റെഡിയായിട്ട് കിട്ടും. 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചിക്കൻ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നെയ്യും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വെളിച്ചെണ്ണയും നെയ്യും നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ചിക്കൻ കൂടി വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ചിക്കൻ്റെ എല്ലാ സൈഡും ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഒരുപോലെ ഒന്ന് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ ഫുൾ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത എണ്ണയിൽ ചിക്കൻ്റെ ഗ്രേവി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി കുറച്ച് സവോള, കാപ്സിക്കം, തക്കാളിയും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മസാലപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫുൾ ചിക്കൻ ഫ്രൈയുടെ കൂടെ ഗ്രേവിയും കൂടെ ചേർത്ത് സെർവ് ചെയ്യാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഫുൾ ചിക്കൻ ഫ്രൈ ആണിത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.